Hare Krishna. Hare Krishna. Namo Bhagavate Vasudevaya. Hare Krishna. Om Namo Bhagavate Vasudevaya. Namo Bhagavate Vasudevaya. Om Ajnanatimirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prestaya Bhudale Srimade Bhaktivedanta Swami Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. The temple is called Mangalore. ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഹരേ കൃഷ്ണ മാതാജി. നാലാമത്തെ ശ്ലോകം കിട്ടിയില്ല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നാലാമത്തെ ശ്ലോകം കിട്ടിയില്ല. ഇട്ടിട്ടില്ല അല്ലേ? ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ആദ്യം മൂന്നാമത്തെ അധ്യായത്തിന്റെ നോക്കാം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് നാലിലേക്ക് കടക്കാം. ചോദിക്കുന്നവരെ ഉത്തരം പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ പറ്റും. നോക്കട്ടോ. ഹരേ കൃഷ്ണ. ഉപദേശാമൃതത്തിലെ മൂന്നാം ശ്ലോകം പ്രധാനമായും എന്തിനെയാണ് പ്രതിപാദിക്കുന്നത്? ബിന്ദു മാതാജി, ബിന്ദു ജ്യോതിന്ദ്ര മാതാജി. ഭക്തിയിലുള്ള പുരോഗതി, കൃഷ്ണാവബോധത്തിൽ എത്തിച്ചേരാനുള്ള മാർഗങ്ങൾ. ഭക്തിയുടെ സേവനത്തെ സഹായിക്കുന്ന 6 തത്വങ്ങൾ. ഭക്തിയുടെ സേവനത്തെ സഹായിക്കുന്ന 6 തത്വങ്ങൾ. മാതാജി എവിടെ നോക്കിട്ടാ പറഞ്ഞത്? ബിന്ദു മാതാജി. ഞാൻ വായിച്ചപ്പോ കിട്ടിയതാ മാതാജി. അങ്ങനെ പറഞ്ഞു. എന്റെ ഒരു ഇതിൽ പറഞ്ഞതാ ഞാൻ. ഓപ്ഷൻസ് ഉണ്ടല്ലോ, ആ ഓപ്ഷൻ വെച്ചിട്ട് ആൻസർ പറയണ്ടേ? ഓപ്ഷൻ കണ്ടില്ലേ? അതാ അതില് ഓപ്ഷന്റെ ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത് അല്ലെ? ഭക്തിയുക്ത സേവനത്തെ സഹായിക്കുന്ന 6 കാര്യങ്ങൾ അതാണ് ചോദിച്ചത് കേട്ടോ. ഓപ്ഷന്റെ തെറ്റിപ്പോയി. 10 അതാണ് ചോദിക്കുന്നത് ആദ്യം. അതെടുത്തോളൂ എല്ലാവരും. ദിവ്യജ്ഞാനം നേടുന്നതിനുള്ള ആദ്യത്തെ പടിയായി കണക്കാക്കുന്നത് ഇതിൽ ഏതിനെയാണ് ദിവ്യജ്ഞാനം നേടുന്നതിനുള്ള ആദ്യത്തെ പടിയായി കണക്കാക്കുന്നത്? വനജ മാതാജി. ശ്രവണം. നവവിധ ഭക്തിയിൽ ആത്മനിവേദനത്തിന് ഉദാഹരണമായി നൽകിയിരിക്കുന്നത് ആരെയാണ്? ചാർജ് ചെയ്തോണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യണ. അപ്പൊ എന്നെ കാണാൻ പറ്റില്ല. വസന്ത സാമ്പ മാതാജി പറഞ്ഞോളൂ. ആത്മനിവേദനം അല്ലേ മാതാജി? അതെ, ബലി മഹാരാജാവ്. നിശ്ചയ എന്ന തത്വം കൊണ്ട് ഭക്തൻ എന്ത് വിശ്വസിക്കണം എന്നാണ് അർത്ഥമാക്കുന്നത്? പങ്കജം മാതാജി. നാലാമത്തെ കൃഷ്ണ ഭഗവാൻ തീർച്ചയായും തന്നെ രക്ഷിക്കും എന്നുള്ളത് വിശ്വാസം. ഭക്തിയുടെ പാതയിൽ സംഘത്യാഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഗീത മാതാജി. അവിടെ ഇല്ല. മാതാജി ഇല്ല അവിടെ.
പ്രതിഭ മാതാജി. അഭക്തന്മാരുമായുള്ള സമ്പർക്കം ഉപേക്ഷിക്കുക. ഭക്തന്മാരുടെ സമ്പർക്കം ഉപേക്ഷിക്കുക. ഹരേ കൃഷ്ണ. ഭക്തന്മാരുടെ അഭക്തന്മാരുമായുള്ള സമ്പർക്കം ഉപേക്ഷിക്കുക. ഉപേക്ഷിക്കുക. 9 വിധത്തിലുള്ള ഭക്തിയും പൂർണ്ണമായി അനുഷ്ഠിച്ച് ഭക്തനായി അറിയപ്പെടുന്നത് ആരാണ്? പ്രതിഭ മാതാജി പറഞ്ഞോളൂ. പരീക്ഷിത് മഹാരാജാവ്. പരീക്ഷിത് മഹാരാജാവ് 9 വിധത്തിലുള്ള അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവാണ്. അംബരീഷ് മഹാരാജാവ്. ഭക്തൻ ഒഴിവാക്കേണ്ട പാപകർമ്മങ്ങളിൽ പെടാത്തത് എന്താണ്? ശശീന്ദ്രവതി മാതാജി. ശ്രവണം. ദാസ്യം എന്ന ഭക്തി മാർഗത്തിന്റെ ഉത്തമ ഉദാഹരണമായി സ്രോതസ്സിൽ പറഞ്ഞിരിക്കുന്നത് ആരെയാണ്? ശോഭ മാതാജി. ധൈര്യാത്ത് എന്നതുകൊണ്ട് ഭക്തിയുടെ സേവനത്തിൽ എന്താണ് അർത്ഥമാക്കുന്നത്? ധൈര്യാത്ത് എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? വസന്ത മാതാജി. ക്ഷമയോടെ ഇരിക്കുക. ധൈര്യം, ക്ഷമയോടെ ഇരിക്കുക. പരിശുദ്ധ സേവനം എങ്ങനെയായിരിക്കണം എന്നാണ് ശ്രീല രൂപഗോസ്വാമി പറയുന്നത്? വസന്ത മാതാജിയാണ് പറഞ്ഞത്. മാതാജി പറഞ്ഞല്ലേ? അപ്പൊ സുജാത മാതാജി. മാതാജി മ്യൂട്ടാ. സുജാത മാതാജി മ്യൂട്ടാണ്. സ്വാർത്ഥമായ ഉദ്ദേശ്യങ്ങൾ ഇല്ലാത്തതും ഭഗവാന് പ്രീതി ഉണ്ടാക്കുന്നതും. അതെ മാതാജി. ഇനി നമുക്ക് മറ്റേ ചോദ്യങ്ങൾ നോക്കാം. ഉപദേശാമൃതത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ഇതാണെങ്കിൽ ചോദിക്കാം. ഒരു മിനിറ്റ്. ക്വസ്റ്റ്യൻ ഒന്ന് ചോദിച്ചോട്ടെ. രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ദിവ്യജ്ഞാനം നേടുന്നതിനുള്ള ആയുധപ്പടിയായി കണക്കാക്കുന്നത് ഏതിനെയാണ്? അതെന്താണ്? ഒരു മിനിറ്റ്. ആരാ ചോദിച്ചത്? ഉപദേശാമൃതത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ഏതാണ് അത് വരുന്നത്? ഭക്തിയുടെ പുരോഗതിയാണോ മാതാജി? എങ്ങനെ? ശ്രവണം. ആ ചോദിച്ച മാതാജി പറഞ്ഞ അതിന്റെ ഉത്തരം ശരിക്കും അറിയില്ല. ഉപദേശാമൃതത്തിന്റെ പ്രധാന ലക്ഷണം എന്നാ എല്ലാരെയും ശരിയായ ദിശയിലേക്ക് അതാണോന്ന് അറിയില്ല. ഹരേ കൃഷ്ണ. ചോദിക്കുന്നവര് പറയാ. അംബിക മാതാജി പറഞ്ഞോളൂ. ഉപദേശാമൃതത്തിന്റെ പ്രധാന ലക്ഷ്യം അല്ലേ ചോദിച്ചത്? പ്രധാന ലക്ഷ്യം എന്താണ്? അതല്ലേ ചോദ്യം? ഉപദേശാമൃതത്തിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? അംബിക മാതാജി പറഞ്ഞോളൂ. മാതാജി മ്യൂട്ടാ. ഭക്തി പ്രചരിപ്പിക്കുക. അത് ശ്രീല രൂപഗോസ്വാമിയുടെ ലക്ഷ്യം. ഉപദേശാമൃതത്തിന്റെ ലക്ഷ്യം എന്താണ്? ഉപദേശാമൃത പഠിക്കുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഭക്തി എങ്ങനെ ഉണ്ടാക്കാം? അത് ഉപദേശാമൃതത്തിലൂടെ എന്ത്? ശരിയായ ദിശയിലേക്ക് നയിക്കാനാണ് ഉപദേശാമൃതത്തിന്റെ ലക്ഷ്യം അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഉപദേശാമൃതത്തിന്റെ ലക്ഷ്യം എല്ലാവരെയും ശരിയായ ദിശയിലേക്ക് നയിക്കാന്ന് മാത്രല്ല, നമ്മൾ അതിൽ കൂടെ നമ്മൾ എന്തും കൂടി നിയന്ത്രിക്കുന്നുണ്ട്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ നമ്മുടെ ജീവിതത്തിന്റെ ശരിയായ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കുക. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ശരിയായ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുക എന്നുള്ളതാണ് ഉപദേശാമൃതത്തിന്റെ ലക്ഷ്യം. ആത്മീയ ജീവിതത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് പറയുന്നത്? ഗീതു മാതാജി. മാതാജി മ്യൂട്ടാണ്. മാതാജി. ഭക്തിയുടെ സേവനത്തിൽ മുന്നേറണമെങ്കിൽ മനസ്സിനെയും
ആത്മീയ പുരോഗതിക്ക്, അതായത് ഭക്തിയുത സേവനം വെച്ചാൽ ആത്മീയ പുരോഗതിക്ക് നമുക്ക് എന്താ ആവശ്യമാണ്? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. അതില്ലെങ്കിൽ നമ്മൾ എന്ത് വരും? ഈ ഭൗതിക ബന്ധനത്തിൽ കുടുങ്ങിപ്പെട്ടു പോകും. അപ്പൊ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഭൗതിക ബന്ധനത്തിലാകും. അപ്പൊ ആത്മീയ പുരോഗതിക്ക് നമുക്ക് എന്താ അത്യാവശ്യമാണ്? മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ജനറൽ ക്വസ്റ്റ്യൻ ആണ് അല്ലെ? ശരിക്കും ജനറൽ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. അപ്പൊ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. കിട്ടിയോ? രണ്ടിടത്തിന്റെ ആൻസർ മനസ്സിലായി എല്ലാവർക്കും? മൂന്നാമത്തേത്, ഭക്തിയുത സേവനത്തിന് തടസ്സമാകുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഭക്തിയുത സേവനത്തിന് തടസ്സമാകുന്ന കാര്യങ്ങൾ. ശോഭന സുദർശൻ മാതാജി. യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, മദ്യസേവ, യമനിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ പെടും കേട്ടോ. മാതാജി പറഞ്ഞ മദ്യസേവ അതിൽ വരുന്നതാണ്. അത് പ്രത്യേകം പറയേണ്ട. പിന്നെ കേട്ടോ മാതാജി പറഞ്ഞ? ഞാൻ പറഞ്ഞ കേട്ടോ? കേട്ടു. യമനിയമങ്ങൾ എന്ന് പറയുമ്പോ അതിൽ ഇതൊക്കെ വരും, ലഹരിയൊക്കെ വരും കേട്ടോ അതില്. പിന്നെ വേറെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഭക്തിയുടെ സേവനത്തിന് തടസ്സമാകുന്നത് എന്തൊക്കെയാണ്? അമിതാഹാരം, 6 കാര്യങ്ങൾ. ഹരേ കൃഷ്ണ. ഭക്തിക്ക് തടസ്സമാകുന്ന 6 കാര്യങ്ങൾ നമ്മൾ പഠിച്ചില്ലേ? അത് തന്നെയാണ് ഇവിടെ അമിത ഭക്ഷണം ആവശ്യം. ഹരേ കൃഷ്ണ. ശോഭന മാതാജി പറഞ്ഞോളൂ. മ്യൂട്ട് ആയിട്ടുണ്ട്, അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. അത്യാഹാരം, ക്രോധം, പ്രയാസം, അമിതമായ ആഹാരം, അമിതമായ അധ്വാനം, ശോഭന മാതാജി പറഞ്ഞോളൂ. മാതാജി കിട്ടണില്ല ഇപ്പൊ. കിട്ടുന്നില്ല. അത്യാഹാരം, പ്രയാസം, പ്രജൽപ്പം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി, അനാസക്തി, ഭൗതിക വിഷയത്തിലുള്ള ആളുകളുമായുള്ള സമ്പർക്കം ഉപേക്ഷിക്കുക, ഭൗതിക കാര്യങ്ങളിൽ അമിതമായ ആർത്തി ഉണ്ടായിരിക്കുക. ഭക്തിയുടെ സേവനത്തിന് തടസ്സമാകുന്ന കാര്യങ്ങൾ. അപ്പൊ നമുക്ക് എന്തൊക്കെ പറയാൻ പറ്റും? ഭക്തിക്ക് തടസ്സമാകുന്ന കാര്യങ്ങള് വേറൊരാള് പറയാവോ? അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി അല്ലെങ്കിൽ അവയെ പാടെ ഒഴിവാക്കൽ. ഈ 6 കാര്യങ്ങളാണ്. ലൗകിക ജനങ്ങളുമായുള്ള തീവ്രമായ ആഗ്രഹം. ഭക്തിയില്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് വളരെ പ്രധാനപ്പെട്ടതാട്ടോ. പോയിന്റ് പറയുമ്പോ അത് ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. നമ്മളിപ്പോ ഇതിലേക്ക് വന്നാലും നമ്മൾ ഒരാഴ്ച അങ്ങനത്തെ കൂടെ കൂടിക്കഴിഞ്ഞാൽ തന്നെത്താനെ നമ്മൾ മാറിപ്പോകും. അപ്പൊ അതുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് അത്, ഭക്തന്മാരല്ലാത്തവരായിട്ടുള്ള കൂട്ടുകെട്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ ഒരു മാസം ഇതൊക്കെ ചെയ്തു കഴിയുമ്പോൾ ഞാൻ ഭയങ്കര ഭക്തനായി എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു മാസം നമ്മൾ ഭക്തി ഇല്ലാത്തവരെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ നിർത്തും. അതുകൊണ്ട് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് ഭക്തി ഇല്ലാത്തവരായിട്ടുള്ള കൂട്ടുകെട്ട്, ഭക്തന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഭക്തിയെ സഹായിക്കുന്ന 6 തത്വങ്ങൾ ഏതൊക്കെയാണ്? കവിത മാതാജി. മാതാജി മ്യൂട്ടാണ്. കവിത മാതാജി. ഉത്സാഹം, നിശ്ചയം, ധൈര്യം, ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തനങ്ങൾ ചെയ്യുക, അഭക്തരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഇതൊക്കെയാണ് കാര്യങ്ങള്. ഉത്സാഹം എന്നത് ഭക്തി ജീവിതത്തിൽ എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ഉത്സാഹം എന്ന് പറയുന്നത് നാഗേശ്വരി മാതാജി. കൃഷ്ണാവബോധത്തോടെ ബുദ്ധിപൂർവം ചെയ്യുന്ന കാര്യങ്ങളാണ്. ഉത്സാഹത്തോടെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുക. അതെ. നിശ്ചയം എന്നത് ഭക്തന്റെ ജീവിതത്തിൽ എങ്ങനെ പ്രകടമാക്കണം? പ്രീന മാതാജി. സ്വന്തം കഴിവ് കൊണ്ടുള്ള ഭക്തി നേട്ടം.
പ്രീന മാതാജി. കൃഷ്ണൻ നമ്മളെ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസം. ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നുള്ള വിശ്വാസത്തോട് സേവനം ചെയ്യും. ക്ഷമ ഭക്തി സേവനത്തിൽ എന്തുകൊണ്ട് പ്രധാനപ്പെട്ടതാണ്? ഷീല മാതാജി. ഷീല മാതാജി. ക്വസ്റ്റ്യൻ കേട്ടില്ലായിരുന്നേ. അവബോധ പ്രവർത്തനങ്ങൾ വിജയകരമായി നിർവഹിക്കുന്നതിൽ ക്ഷമ ആവശ്യമാണ്. ഇതില് ഷീല മാതാജി എവിടെ പോയി? ഞാൻ പറഞ്ഞ ഷീല മാതാജിനെ കാണുന്നില്ലല്ലോ. ഒരു മിനിറ്റ്. ഞാൻ കേൾക്കാൻ പറ്റുന്നില്ലേ? മാതാജി അല്ല, ഞാൻ ഉദ്ദേശിച്ച ഷീല മാതാജി അല്ലല്ലോ. ഇപ്പൊ പറഞ്ഞ മാതാജി ഇതല്ലെന്ന് ചോദിച്ച മാതാജി. അതെ ഞാൻ തന്നെയാണാവോ? അതെ മാതാജി തന്നെയാണ്. പറഞ്ഞോളൂ. കൃഷ്ണാബോധത്തോടെ നിർവഹിക്കാൻ ക്ഷമയോടെ കാത്തിരിക്കും. ക്ഷമ, അതായത് ഫലങ്ങൾ ഉടനെ നമുക്ക് കൃഷ്ണാവബോധത്തിൽ നമ്മൾ പറഞ്ഞ പെട്ടെന്ന് ഫലം ലഭിക്കില്ല. പക്ഷെ നമ്മള് ഫലം ഉടനെ ലഭിക്കാൻ നമ്മൾ ക്ഷമയോടെ എന്ത് ചെയ്യണം? കാത്തിരിക്കണം. എന്നാലും നമുക്ക് അവിടെ ഫലം കിട്ടുള്ളൂ അല്ലെ? അപ്പൊ ക്ഷമ ഭക്തി സേവനം ചെയ്തുകൊണ്ട് പ്രധാനമാണ്. കാരണം ആ ഭക്തി സേവനം ചെയ്യുമ്പോ പെട്ടെന്ന് നമ്മൾ എന്ത് പ്രതീക്ഷിക്കാൻ പാടില്ല? ഫലം പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മളവിടെ ക്ഷമയോട് കൂടി കാത്തിരുന്നാൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുള്ളൂ. അറിയാലോ അല്ലെ? മനസ്സിലായില്ലേ? അതിന് ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരെണ്ണം? എന്തുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? തത്തത് കർമ്മ പ്രവർത്തന എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഷൈനി മാതാജി. യമനിയമങ്ങൾ ശ്രദ്ധയോടും ഉത്സാഹത്തോടും കൂടി ഭക്തൻ ചെയ്യണം. ഒരു ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടുകൂടി പാലിക്കണം. എന്നാലേ ഭക്തിയുത സേവനത്തിൽ മുന്നേറാൻ സാധിക്കുക. ഭക്തിക്ക് അനുകൂലമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതാണ് പറഞ്ഞത്. അപ്പൊ നിയമങ്ങൾ പാലിക്കുക, ഗുരു പറയുന്ന അനുസരിക്കുക, അതൊക്കെ അതിൽ വരും. 16 മാല ജപിക്കുക. അതെ. ഭക്തന്മാരല്ലാത്തവരുമായി ഉള്ള സഹവാസം ഒഴിവാക്കേണ്ടത് എന്തുകൊണ്ടാണ്? ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള സഹവാസം നമ്മൾ ഒഴിവാക്കേണ്ടത്? അംബിക മാതാജി. ലൗകിക ജീവിതത്തിലേക്ക് വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഭക്തിയുടെ പുരോഗതി തടസ്സപ്പെടുത്തുന്നതാണത്. പൂർവാചാര്യന്മാരുടെ പാത പിന്തുടരേണ്ടതിന്റെ പ്രാധാന്യം എന്താണ്? കൃഷ്ണാവബോധത്തിൽ ജീവിച്ച് വിജയിച്ച് മുൻഗാമികളായ ഭക്തരുടെ ജീവിത രീതിയും നിർദ്ദേശങ്ങളും മാതൃകയാക്കുക. പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തില് വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് നമ്മള് ഇപ്പൊ മൂന്നാമത്തെ ഉപദേശം നമ്മള് കണ്ടത്. ഇനി നമുക്ക് ഈ മൂന്നാമത്തെ ഉപദേശം വരെ എന്തെങ്കിലും സംശയം ഉണ്ടോ? നിങ്ങള് സ്റ്റഡി ക്ലാസ് നടത്തിയിരുന്നോ? എന്നോട് മാത്രം ചോദിച്ചില്ല ക്വസ്റ്റ്യൻസ്. എന്നോടും ചോദിച്ചില്ല മാതാജി. എന്നോടും ചോദിച്ചില്ല, ഞാൻ പറഞ്ഞു. അതെ ചോദിച്ചവരോട് വീണ്ടും ചോദിച്ചു. വീണ്ടും ചോദിച്ചവരോട് ചോദിച്ചു. ഞാൻ ആരോട് ചോദിച്ചത്? അംബിക മാതാജി. ഞാനേ ശാരദാമ്മ. ഞാനാ പറഞ്ഞ ഇപ്പൊ അതിന്റെ ഉത്തരം. അത് മാതാജി 20 ചോദ്യം ഉള്ളൂ. അപ്പൊ 20 പേരോട് ചോദിക്കും മാറി മാറിയിട്ട്. പക്ഷെ വീഡിയോ ഓൺ ആക്കിയവരോടാണ് ചോദിക്കുക. ചിലപ്പോ ഞാൻ ഓണിലാ. ഇന്നലെ മാതാജിയോട് ചോദിച്ചു. ഇന്നലെ ശാരദ മാതാജിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് മാതാജിനെ ഒഴിവാക്കി വേറെ ആളെടുക്കും. മാതാജി ഇന്നലെ ഞാൻ ഇല്ലായിരുന്നു. ഞാന് ഒരു കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു. ഞാൻ ഇന്നലെ ഇല്ലായിരുന്നു. 2 ദിവസം ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ക്വസ്റ്റ്യൻ കണ്ട് എഴുതിയെടുത്തതാ. മാതാജി സ്വന്തം മനസ്സെന്ന് വന്നത് എഴുതണം എന്നല്ലേ മാതാജി പറഞ്ഞത്? അതുകൊണ്ട് ഞാൻ എഴുതിയത് 10ാമത്തെ ഉത്തരം ഭക്തി വഴി പിഴക്കാതിരിക്കാൻ. സദാചാരം. അങ്ങനെ എഴുതിയതാ. ഏത് ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുന്നാണോ? അതെ, ഞാൻ എഴുതിയെടുത്താ ചോദ്യം ക്വസ്റ്റ്യൻ നോക്കിയിട്ട്. അല്ല, ഒഴിവാക്കണന്റെ കാര്യത്തില്ലേ കുറച്ച്. മാതാജി 2 ക്ലാസ്സിലുള്ളതാണല്ലോ. മാതാജിയോട് അവിടെയും ചോദിക്കും ഇവിടെയും ചോദിക്കും. ചിലപ്പോ ഇവിടെ ഒരു ക്ലാസ്സിൽ ഇരിക്കുന്നവരോട് ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ ചോദിക്കല്ലോ. മാതാജി 2 ക്ലാസ്സിലും കയറുന്നുണ്ട്.
ഞാനിപ്പോ എന്നും 3 മണിക്ക് ക്ലാസ്സിനകത്താ കയറുന്നത് അന്നത്തേന് ശേഷം. മറ്റേത് ഞങ്ങൾക്ക് 11 മണിക്കകത്ത് കയറത്തില്ല. മാതാജി 9ാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ കൂടെ പറയണം മാതാജി. 9ാമത്തെ എനിക്ക് എല്ലാ ക്വസ്റ്റ്യന്റെ ആൻസർ കിട്ടിയിട്ടുമില്ല. ഈ 4 വരെ 4 ക്വസ്റ്റ്യൻ വരെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ആൻസർ ഇവിടെ പറയുന്നില്ല മാതാജി, ആൻസർ കൊടുക്കുന്നില്ല ആർക്കും. ആൻസർ കണ്ടുപിടിക്കണം. ആൻസർ അല്ല, ക്വസ്റ്റ്യൻ എഴുതിയെടുക്കാം. 4 എണ്ണമേ കിട്ടിയുള്ളൂ, പിന്നെ ക്വസ്റ്റ്യൻ കിട്ടിയില്ല. 3 എണ്ണം കിട്ടിയിട്ടുണ്ടാവുള്ളല്ലോ, 3 എണ്ണം അയച്ചിട്ടുള്ളല്ലോ നമ്മളെ. പക്ഷെ 4 എണ്ണം കിട്ടി. അത് ഇൻട്രൊഡക്ഷന്റെ ഒന്ന് ആയിരിക്കും. ശ്ലോകം 3 വരെ നാവും പറയുന്നത്. ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്നുകൂടെ പറയണം. മാതാജി ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കാം. സംശയമുണ്ട്. വീണ്ടും ലൗകിക ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അഭക്തന്മാരുമായി കൂട്ടുകൂടുന്നു. പഠിച്ചോ നിങ്ങള് 3 ശ്ലോകം? അതിന്റെ മീനിങ് പഠിച്ചോ? ഹരേ കൃഷ്ണ. ഈ 3 ഉപദേശത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? മൂന്ന് ഉപദേശത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല മാതാജി. ഇല്ല. ക്ലിയർ എല്ലാവർക്കും? അതെ. ഓക്കെ. ഇനി നമുക്ക് നാലാമത്തെ ഉപദേശത്തിലേക്ക് പോകാം. അപ്പൊ നമ്മളിപ്പോ 1ാമത്തെ ഉപദേശം നമ്മള് കണ്ടത് ഒരു ഗുരുവിന്റെ യോഗ്യതകൾ കണ്ടു. 2ാമത്തെ ഉപദേശം ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു. 3ാമത്തത് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ കണ്ടു അല്ലെ? ഇനി 4ാമത്തെ, അപ്പൊ നമുക്കിനി 4ാമത്തിൽ അറിയേണ്ടത്, അപ്പൊ നമ്മൾ പറഞ്ഞെന്താണ്? ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കണം, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരണം, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ? ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതും ഭക്തിയെ നശിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇനി അടുത്തത് അറിയേണ്ടത് എന്താ വേണ്ടത്? ഭക്തന്മാര് തമ്മില് എങ്ങനെയാണ് സ്നേഹം കൂട്ട, സത്സംഗം വേണം എന്നുള്ള നമുക്ക് മനസ്സിലായി. ഭക്തി ഇല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഒഴിവാക്കണം. 2 ഉപദേശത്തിലും മെയിൻ ആയിട്ട് പറഞ്ഞൊരു പോയിന്റ് ഏതാ അല്ലെ? ഒന്ന് അഭക്തന്മാരുമായിട്ടുള്ള സംഘം ത്യജിക്കാൻ പറഞ്ഞു. ഒരെണ്ണത്തില് ഭക്തി ഇല്ലാത്തവരുമായിട്ട് കൂടാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ? 2 എണ്ണത്തിലും പറഞ്ഞു. ഭക്തിയെ നശിപ്പിക്കുന്നതിലും അത് വന്നു, ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതിലും അത് വന്നു അല്ലെ? ഭക്തന്മാരുമായിട്ടുള്ള സംഘം പാടുള്ളൂ, അഭക്തന്മാരുമായിട്ടുള്ള ഒഴിവാക്കണം. അപ്പൊ നമ്മൾ എന്താണ്? അപ്പൊ സത്സംഗം വേണം എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പൊ നമുക്ക് അടുത്തത് അറിയേണ്ടത്, ഈ ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം കൂട്ടാനായിട്ട് എങ്ങനെയാണ് നമുക്ക് ഭക്തന്മാര് തമ്മിലുള്ള ആ സ്നേഹം കൂട്ടുന്നത് അല്ലെങ്കിൽ സ്നേഹം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് 4ാമത്തെ ഉപദേശത്തില് പറയുന്നത്. ഭക്തന്മാര് തമ്മിൽ എങ്ങനെയാണ് സ്നേഹ കൈമാറ്റം നടത്തേണ്ടത് എന്നാണ് 4ാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ ഇതിൽ 1 മുതൽ 7 വരെ വൈദിസാധന ഭക്തി, 8ാമത്തത് രാഗാനുഗ ഭക്തി, 9 മുതൽ 11 വരെ ഭാവഭക്തി, പ്രേമഭക്തി, അങ്ങനെയാണ് ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തില് ഉപദേശാമൃതത്തില് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്താ വെച്ചാല് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് വൃന്ദാവനത്തിലെ 6 ഗോസ്വാമികളുടെ നിർദ്ദേശം പാലിക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഉപദേശാമൃതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ 4ാമത്തെ ഉപദേശത്തിൽ പറയുന്നത് ദദാതി പ്രതിഗൃഹണാദി ഗുഹ്യമാഖ്യാദി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ദദാതി പ്രതിഗൃഹണാദി ഗുഹ്യമാഖ്യാദി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. ദദാതി പ്രതിഗൃഹണാദി ഗുഹ്യമാഖ്യാദി പൃച്ഛതി ഭുങ്ക്തേ ഭോജയതേ ചൈവ ഷഡ്വിധം പ്രീതി ലക്ഷണം. അപ്പൊ ഇവിടെ എന്താണ് പറഞ്ഞത്? ദദാതി എന്ന് വെച്ചാൽ ദാനം ചെയ്യുന്നു. ദദാതി ദാനം ചെയ്യുന്നു, പ്രതിഗൃഹണാദി തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുന്നു. അപ്പൊ നമ്മൾ ദാനം കൊടുക്കുന്നു, ദാനം കൊടുക്കുമ്പോൾ നമുക്ക് അതേപോലെ തന്നെ ദാനം കിട്ടുകയും ചെയ്യും. നമ്മൾ കൊടുക്കും, നമുക്ക് ഇതേപോലെ തന്നെ ആരെങ്കിലും തരുകയും ചെയ്യും. അപ്പൊ തിരിച്ചു കിട്ടുന്നത് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്പൊ ദദാതി പ്രതിഗൃഹണാദി എന്ന് വെച്ചാൽ
കൊടുത്തത് തിരിച്ചു കിട്ടിയത് സ്വീകരിക്കുന്നു. ഗുഹ്യമാഖ്യാതി പൃച്ഛതി, ഗുഹ്യമായിട്ടുള്ള കാര്യങ്ങള് പറയുന്നു. അത് ഗുഹ്യം എന്ന് വെച്ചാൽ രഹസ്യമായ കാര്യങ്ങൾ പറയുന്നു. പിന്നെ ഗുഹ്യം ആഖ്യാതി എന്ന് വെച്ചാൽ രഹസ്യമായ കാര്യങ്ങൾ പറയുന്നു. പൃച്ഛതി എന്ന് വെച്ചാൽ രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. അപ്പൊ രഹസ്യമായ കാര്യങ്ങൾ പറയുകയും ചെയ്യും, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പൊ രഹസ്യമായ കാര്യങ്ങൾ പറയാന്ന് വെച്ചാല് ഭഗവാനെ കുറിച്ച് പറയുന്നു, പിന്നെ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുന്നു. അപ്പൊ നമ്മൾ അറിയുന്നത് പറഞ്ഞു കൊടുക്കുന്നു, അറിയാത്തത് ചോദിച്ചു മനസ്സിലാക്കുന്നു. അപ്പൊ ഒന്നാമത്തത് ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു. രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു. ഭുങ്ക്തി ഭോജയതേ ചൈവ, ഭുങ്ക്തി എന്ന് വെച്ചാല് ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. അപ്പൊ മറ്റുള്ള ഭക്തന്മാർക്ക് എന്ത് ചെയ്യും? അവരൊക്കെ വീട്ടിലൊക്കെ വിളിച്ച് ഭക്ഷണം കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവരെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഇതാണ് എന്ത്? പ്രീതി ലക്ഷണം. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹ കൈമാറ്റത്തിന്റെ ലക്ഷണമാണ് ഈ പറഞ്ഞ 6 ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ദദാതി പ്രകൃതി ഗൃഹണാതി, ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, കഴിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങള് പ്രീതിയുടെ ലക്ഷണമാണ്. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹ കൈമാറ്റത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ 6 പറയുന്നത്. ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നു, പറഞ്ഞു മനസ്സിലാക്കുന്നു, പിന്നെ ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു, അല്ലെ പ്രസാദം കഴിക്കുന്നു, പ്രസാദം കഴിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ലക്ഷണം പറയുന്നത്. ഇപ്പൊ നമ്മളെ ഭൗതിക ലോകത്തിലും അങ്ങനെ തന്നെ അല്ലെ. നമ്മളിപ്പോ നമ്മളെ ബന്ധുക്കളുടെ വീട്ടിൽ പോകും, നമ്മൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കും, നമ്മൾ അവരെ വിളിച്ചിട്ട് നമ്മളെ വീട്ടിൽ ഭക്ഷണം കൊടുക്കും. പിന്നെ എന്തെങ്കിലും ഇപ്പൊ പ്രോഗ്രാമുകൾ ഫംഗ്ഷനിലൊക്കെ വരുമ്പോൾ നമ്മൾ ഇവരൊക്കെ വിളിച്ച് നമ്മൾ അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കും. അവര് നമുക്ക് തരുന്ന സമ്മാനങ്ങൾ നമ്മൾ അത് സ്വീകരിക്കുകയും ചെയ്യും. പിന്നെ നമ്മളെ രഹസ്യങ്ങളൊക്കെ നമ്മൾ അവരോട് പറയും, അവരിൽ നിന്ന് അവർ നമ്മളോട് പറയണം, നമ്മൾ അതും കേൾക്കും. അപ്പൊ ഇതൊക്കെ നമ്മളെ ഭൗതിക ലോകത്തിൽ നടക്കുന്നതാണ്. അപ്പൊ ഇത് തന്നെയാണ് എന്തിൽ പറയുന്നത്? ആത്മീയത്തിലും പറയുന്നത്. ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹം കൂട്ടാനായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങള് പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു, പിന്നെ ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഈ 6 കാര്യങ്ങളാണ് ഭക്തന്മാര് തമ്മിലുള്ള സ്നേഹ കൈമാറ്റത്തിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ മറ്റുള്ളവർക്ക് മനസ്സിലായി. മറ്റുള്ളവർക്ക് ദാനമായി സമ്മാനങ്ങൾ നൽകുക, ദാനമായി ലഭിക്കുന്ന സമ്മാനങ്ങൾ സ്വീകരിക്കുക, തന്റെ രഹസ്യങ്ങൾ വിശ്വാസപൂർവ്വം അറിയിക്കുക, തന്റെ ഉള്ളിലുള്ള സംശയങ്ങൾ വിശ്വാസപൂർവ്വം ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക എന്നീ 6 കാര്യങ്ങൾ ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണമാകുന്നു. അപ്പൊ ദാനം നൽകുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു, പിന്നെ പ്രസാദം സ്വീകരിക്കുന്നു, പ്രസാദം നൽകുന്നു. അപ്പൊ ഈ 6 കാര്യങ്ങളാണ് ഒരു ഭക്തനും മറ്റൊരു ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണം. ഒരാൾ പറയാവോ? ആ മാതാജി ഞാൻ പറയും. ദാനം നൽകുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യങ്ങൾ അറിയിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നു, പ്രസാദം സ്വീകരിക്കുന്നു, പ്രസാദം നൽകുന്നു. അതാണെന്ത്? പ്രീതിയുടെ ലക്ഷണം. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞ 6 കാര്യങ്ങൾ. ഷഡ്വിധ പ്രേമ വ്യവഹാരങ്ങൾ, പ്രേമ വ്യവഹാരങ്ങളാണിത്. സാധാരണ സാമൂഹിക ജീവിതത്തിൽ പോലും സ്നേഹമുള്ള 2 സുഹൃത്തുക്കൾ തമ്മിൽ ഈ 6 തരം വ്യവഹാരങ്ങൾ ഒഴിച്ചുകൂടാനാവുകയാണ്. ഭക്തന്മാർ തമ്മിൽ പ്രീതിപൂർവകമായി ഈ 6 വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നതിന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചിട്ടുള്ളത്. ഭക്തന്മാർ തമ്മിൽ ഇത്തരത്തിലുള്ള സ്നേഹ വ്യവഹാരങ്ങൾ കൈമാറാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചിരിക്കുന്നത് തന്നെ. ഇസ്കോണുമായി ബന്ധപ്പെടുന്നതിന് ജനങ്ങൾക്ക് അവസരം ലഭിക്കേണ്ടതാണ്. എന്തുകൊണ്ടെന്നാൽ അതുവഴി മുൻ പ്രസ്താവിച്ച ഷഡ്വിധ പ്രേമ വ്യവഹാരങ്ങൾ പരസ്പരം നടത്തി തന്റെ അന്തർലീന കൃഷ്ണാവബോധത്തെ പുനരുദ്ധീകരിക്കാൻ ഓരോ മനുഷ്യനും സാധിക്കും. അപ്പൊ ഇസ്കോണുമായിട്ട് ബന്ധപ്പെടുത്തുന്നതിന് ജനങ്ങൾക്ക് അവസരം ലഭിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ ഈ പറഞ്ഞ രീതിയിലുള്ള വ്യവഹാരങ്ങളൊക്കെ പരസ്പരം നടത്താൻ വേണ്ടിയിട്ടും ആ കൃഷ്ണാവബോധത്തെ പുനരുദ്ധീകരിക്കാനും വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? കൃഷ്ണാവബോധ പ്രസ്ഥാനം സമിതി രൂപീകരിച്ചിരിക്കുന്നത് തന്നെ ഈ 6 തരത്തിലുള്ള വ്യവഹാരങ്ങളെ ഏർപ്പെടുന്നതിനും പ്രോത്സാഹിപ്പിക്കാനും വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് ഷഡ്വിധം പ്രീതി ലക്ഷണം എന്ന് പറഞ്ഞ 6
തരത്തിലുള്ള ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹ വ്യവഹാരങ്ങൾ എന്ന് പറയുന്നത്. ഇത് രണ്ട് സുഹൃത്തുക്കൾ തമ്മിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഇതിനു വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചിരിക്കുന്നത്. സംഘാ സംജായതേ കാമ എന്ന് ഭഗവത്ഗീത 2:62 പ്രസ്താവിക്കപ്പെട്ടിട്ടുണ്ട്. ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ചാണ് രൂപപ്പെടുന്നതും വളരുന്നതും. അപ്പൊ ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും എങ്ങനെയാണ്? അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ചാണ് രൂപപ്പെടുന്നതും വളരുന്നതും. ഒരാളുടെ ആഗ്രഹങ്ങള് ലക്ഷ്യങ്ങള് അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ചാണ് രൂപപ്പെടുന്നത് വളരുന്നത്. ഒരു സാധാരണ മനുഷ്യൻ ഭക്തന്മാരുമായി കൂടി കഴിയുന്നതായാൽ അവനിൽ അന്തർലീനമായ കൃഷ്ണാവബോധം തീർച്ചയായും വികസിക്കുന്നതാണ്. അപ്പോ സംജായതേ കാമ എന്ന് പറഞ്ഞാല് എന്താ അർത്ഥാക്കണത്? ഒരാളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അയാളുടെ കൂട്ടുകെട്ടിനനുസരിച്ചാണ് രൂപപ്പെടുന്നതും വളരുന്നതും. നമ്മൾ ഏത് തരത്തിലാണ് കൂട്ടുകെട്ടാണോ നമ്മളിലുള്ളത് അതനുസരിച്ചാണ് നമ്മുടെ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യങ്ങളും വളരുന്നത്. യോഗികളെന്നും ജ്ഞാനികളെന്നും കർമ്മികളെന്നും ദാനശീലരെന്നും പറഞ്ഞു നടക്കുന്നവരുമായി ജനങ്ങൾ കൂട്ടുകൂടാനായിട്ട് പാടില്ല. അവരുടെ സംസർഗ നിമിത്തം ആർക്കും ഒന്നും നേടാനാവില്ല. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കുവാൻ ഒരാൾ ശരിക്കും ആശിക്കുന്നുവെങ്കിൽ അയാൾ യഥാർത്ഥ കൃഷ്ണാവബോധ പ്രസ്ഥാനക്കാരുമായി ഇടപഴകണം. എന്തുകൊണ്ടെന്നാൽ പ്രസ്തുത സംഘടന മാത്രമേ ഈശ്വരപ്രേമം എങ്ങനെ വളർത്താമെന്ന കാര്യത്തെക്കുറിച്ച് വേണ്ട വിധം പഠിപ്പിക്കുന്നുള്ളൂ. അപ്പൊ യോഗികള്, ജ്ഞാനികള്, കർമ്മികള്, ദാനശീലരെന്ന് പറഞ്ഞു നടക്കുന്നവരുമായിട്ട് കൂട്ടുകൂടാനായിട്ട് പാടില്ല. അവരുടെ സംസർഗ നിമിത്തം ആർക്കും ഒന്നും നേടാനായിട്ട് സാധിക്കില്ല. ഈ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പ്രാപിക്കാനായിട്ട് ഒരാൾ ശരിക്കും ആശിക്കണമെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? യഥാർത്ഥത്തിലുള്ള കൃഷ്ണാവബോധക്കാരുമായിട്ട് കൂട്ടുകൂടണം. കാരണം അതിലാണ് എന്ത് വളർത്തുന്നത്? ഈശ്വരപ്രേമം വളർത്തുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ്സ് പറയാം. ഒന്നാമത്തത് ദാനം നൽകുന്നു, ദാനം സ്വീകരിക്കുന്നു. അപ്പൊ ദാനത്തെ കുറിച്ച് പറയാണ്. വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൃഷ്ണാവബോധ സമയത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി ജനങ്ങൾ സംഭാവനകൾ നൽകുന്നു. കൃഷ്ണാവബോധം മാത്രം വിശദീകരിച്ച് പ്രസിദ്ധീകരിക്കുന്ന പുസ്തകങ്ങളും മാസികകളുടെയും രൂപത്തിൽ സാദരം എന്ത് നൽകുന്നുവോ അത് സ്വീകരിക്കുന്ന ജനങ്ങൾ അത്യന്തം തൽപരരാണ്. അപ്പൊ നമ്മള് എന്താണോ നൽകുന്നത് അത് സ്വീകരിക്കുന്നു. ഭഗവാന്റെ നാമങ്ങൾ സങ്കീർത്തനം ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നത് ദദാതി തത്വം അനുസരിച്ചുള്ള ഉദാത്തമായ ദാനത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. അപ്പൊ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്നത്, സങ്കീർത്തനം ചെയ്യുന്നത് അതൊക്കെ ദദാതി തത്വം അനുസരിച്ചുള്ള ഉദാത്ത ദാന കർമ്മത്തിന്റെ മഹത്തായ ദൃഷ്ടാന്തമാണ്. ഇതേ രീതി അനുസരിച്ച് പ്രതിഗൃഹണാദി തത്വത്തിന് യോജിച്ച രീതിയിൽ ദിവ്യമായ ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നതിനും നാം തയ്യാറായിരിക്കണം. അപ്പൊ ഇവിടെ പ്രതിഗൃഹണാദി തത്വം ഇവിടെ എന്താ പറയുന്നത്? മഹത്തായ ദൃഷ്ടാന്തം. ഈ രീതി അനുസരിച്ച് പ്രതിഗൃഹണാദി. അപ്പൊ പറയുന്നത് എന്താണ്? ദദാതി പ്രതിഗൃഹണാദി എന്നാ പറയുന്നത്. ദദാതി എന്ന് വെച്ചാല് നമ്മൾ ദാനം കൊടുക്കുന്നു, പ്രതിഗൃഹണാദി തിരിച്ചു കിട്ടുന്നത് സ്വീകരിക്കുന്നു. അപ്പൊ നമുക്ക് അനുയോജ്യമായ രീതിയിൽ ദിവ്യമായ ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നതിനും നമ്മൾ തയ്യാറായിരിക്കണം. ദദാതി തത്വം അനുസരിച്ച് ഒരു മുതിർന്ന ഭക്തൻ തന്റെ സമ്പാദ്യത്തിൽ നിന്ന് 50% ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും സേവിക്കുന്നതിന് ചെലവാക്കണം. അപ്പോ ദദാതി തത്വം അനുസരിച്ച് എന്നുള്ള ഒരു 50% ഭഗവാനെ സേവിക്കാനും ഭഗവാന്റെ ഭക്തന്മാരെ സേവിക്കാനും വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതാണ്. അപ്പൊ ഒന്നാമത്തെ ദാനം നൽകുക. രണ്ടാമത്തത് ഗുഹ്യമാഖ്യാതി പൃച്ഛതി. രഹസ്യമായ കാര്യങ്ങള് പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു. അനുഭവസ്ഥരായിട്ടുള്ള ഭക്തൻ വിസ്തരിച്ച് പറഞ്ഞു തരുന്നു, അനുഭവം കുറഞ്ഞ ഭക്തന്മാർ അത് കേട്ട് മനസ്സിലാക്കുന്നു. അതാണ് ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്നതിന്റെ അർത്ഥം പറയുന്നത്. അനുഭവസ്ഥരായിട്ടുള്ളവർ പറഞ്ഞു കൊടുക്കും, അനുഭവം കുറഞ്ഞവരത് കേട്ട് മനസ്സിലാക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തെ പറ്റിയും ഓരോരുത്തരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയും ഈ ഭൗതിക ലോകത്തിന്റെ സ്ഥിതിയെ പറ്റി മനസ്സിലാക്കുന്നതിന് തന്റെ മനസ്സിനെ രൂപപ്പെടുത്തുക വേണം. അങ്ങനെ ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന തത്വങ്ങൾ പ്രാവർത്തികമാക്കണം. അപ്പൊ ഗുഹ്യമാഖ്യാതി എന്ന് പറയുമ്പോൾ എന്ത് വേണം? ഗുഹ്യം ആഖ്യാതി പൃച്ഛതി എന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? ഗുഹ്യം ആഖ്യാതി രഹസ്യമായിട്ടുള്ള സംഗതികൾ പറയുന്നു, പൃച്ഛതി സംഗതികൾ ചോദിക്കുകയും ചെയ്യുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തെ കുറിച്ച്, ഭഗവാനെ കുറിച്ച്, ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ രഹസ്യങ്ങൾ നമ്മൾ ചോദിച്ചു മനസ്സിലാക്കും. അറിയാത്ത കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയും ചെയ്യും. അറിയാത്തത് നമ്മൾ പറഞ്ഞു കൊടുക്കും. നമുക്ക് അറിയേണ്ടത് നമ്മൾ ചോദിച്ചു മനസ്സിലാക്കുന്നതാണ് ഗുഹ്യമാഖ്യാതി പൃച്ഛതി എന്ന് പറയുന്ന ആ തത്വം പ്രാവർത്തികമാക്കാം. പാലും പഴവും നൽകി പാമ്പിനെ തീറ്റിപ്പോറ്റുന്നതിൽ അർത്ഥമില്ല. ഒരു പാമ്പിന് പാൽ കൊടുത്താൽ അതിന്റെ വിഷം വർദ്ധിക്കുന്നു. അതേ കാരണത്താൽ മായാവാദികളും കർമ്മികളാകുന്ന പാമ്പുകളുടെ മുന്നിൽ നമ്മുടെ ഹൃദയം വെളിപ്പെടുത്തരുത്. നമ്മൾ പാമ്പിന് പാല് കൊടുത്താൽ വിഷം വർദ്ധിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ മായാവാദികൾ അല്ലെങ്കിൽ ഭക്തന്മാരല്ലാത്തവര്. അവരുടെ മുന്നിൽ നമ്മൾ എന്ത് പറയരുത്? ഭക്തിയെ കുറിച്ച് പറയരുത്. നമ്മുടെ ഹൃദയം വെളിപ്പെടുത്തരുത്. ഒരു വിധത്തിലും അത് സഹായകമല്ല എന്നാണ് പറയുന്നത്. അതാണ്
ഗുഹ്യമാഖ്യാതി പൃച്ഛതി. അടുത്തത് ഭുങ്ക്തേ ഭോജ്യതേ ചൈവ എന്ന് പറഞ്ഞല്ലേ. അപ്പൊ പ്രസാദം. അന്താരാഷ്ട്ര കൃഷ്ണ അവബോധ സമിതിയുടെ അംഗങ്ങൾ അവരുടെ എല്ലാ ശാഖകളിലും ഞായറാഴ്ച തോറും സ്നേഹവിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ തങ്ങളോട് കൂടി ഇരുന്ന് ഭക്ഷിക്കുവാൻ എല്ലാ അംഗങ്ങളെയും അനുഭാവികളെയും ക്ഷണിക്കാറുണ്ട്. അപ്പൊ ഞായറാഴ്ച തോറും നമുക്കറിയാം എല്ലാ സത്സംഗങ്ങളിലും സെന്ററുകളിലും എന്തുണ്ടായിരിക്കും? ഞായറാഴ്ച സത്സംഗങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അവിടെ പ്രസാദം ഉണ്ടായിരിക്കും. ആ സ്നേഹവിരുന്നാണത്. അത് എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് എന്ത് കഴിക്കുന്നത്? ആ സ്നേഹവിരുന്ന് കഴിക്കുന്നത്. അപ്പൊ ഭക്ഷിക്കുവാൻ എല്ലാ അംഗങ്ങളെയും അനുഭാവികളെയും എല്ലാവരെയും ക്ഷണിക്കും. ആ തൽപരന്മാരായ അനേകം ജനങ്ങൾ പ്രസാദത്തെ മാനിക്കുന്നവരായിട്ട് വരാറുണ്ട്. അപ്പൊ ആ പ്രസാദത്തെ മാനിച്ച് ആ പ്രസാദം കഴിക്കാനായിട്ട് കുറെ പേര് വരാറുണ്ട്. മാത്രമല്ല സാധിക്കുമ്പോഴെല്ലാം അവർ സമിതിയിലെ അംഗങ്ങളെ സ്വന്തം വസതിയിലേക്ക് ക്ഷണിച്ചാനയിക്കുകയും വിഭവസമൃദ്ധമായ പ്രസാദ സദ്യ നൽകി അവരെ ഊട്ടുകയും ചെയ്യുന്നു. അപ്പൊ മാത്രമല്ല നമുക്ക് സാധിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? ആ സത്സംഗത്തിലുള്ളവരെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് നമ്മൾ അവർക്കും എന്ത് നൽകും? പ്രസാദം ഒക്കെ നൽകിയിട്ട് നമ്മൾ അവരെയും ആദരിക്കും. ഇപ്രകാരം സമിതിയിലെ അംഗങ്ങൾ പൊതുജനങ്ങൾക്കും പരസ്പര ഗുണലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പൊ രണ്ടു കൂട്ടർക്കും എന്താണ് അതുകൊണ്ട് ഗുണമാണ് ഉണ്ടാകുന്നത്? ഭുക്തേ ഭോജ്യതേ ചെയ്യോ, പ്രസാദം ഭക്ഷിപ്പിക്കുന്നു. അങ്ങനെ ഈ 6 കാര്യങ്ങളിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഭക്തന്മാര് തമ്മിലുള്ള ആ സ്നേഹത്തിന്റെ വ്യവഹാരങ്ങള് കൂട്ടാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് പറയുന്നത്. എന്താണ്? ദാനം കൊടുക്കുന്നു, ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ സംഗതികൾ പറയുന്നു, ചോദിച്ചു മനസ്സിലാക്കുന്നു, പിന്നെ ഭക്ഷിക്കുന്നു, ഭക്ഷിപ്പിക്കുന്നു. ഇതാണ് പ്രീതിയുടെ ലക്ഷണം എന്ന് പറയുന്നത്. ഇങ്ങനെ 6 തരത്തിലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? സ്നേഹ വ്യവഹാരങ്ങൾ കൈമാറാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മനസ്സിലായത് പഠിത്തത്? മനസ്സിലായി. ശ്ലോകം കിട്ടിയില്ല. മനസ്സിലായി. ശ്ലോകം കിട്ടിയില്ല. ഇടാ മാതാജി, ഇടാട്ടോ. അത് വിട്ടുപോണതാണത്. ഓ അതെ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ നാലാമത്തെ എന്തെങ്കിലും സംശയം ഉണ്ടോ? നാലാമത്തെ കൂടുതൽ എളുപ്പം തോന്നുന്നുണ്ട് മാതാജി. ഏത്? ഇത് കുറച്ച് എളുപ്പം മാതാജി. ബുദ്ധിമുട്ടില്ല തോന്നുന്നു. പിന്നെ മാതാജി, ഇന്നലെ ഞാൻ ഗുരുവായൂർ പോയിരുന്നേ. അവിടെ ബുക്കുകളൊന്നുമില്ല. ഓക്കെ മാതാജി. ബുക്ക് തീർന്നുണ്ടാവും. നമ്മള് ഇപ്പൊ ലെവൽ 3 എല്ലാ ക്ലാസ്സും സ്റ്റാർട്ട് ആയില്ല. അപ്പൊ എല്ലാവരും ബുക്ക് മേടിച്ചിട്ട് ബുക്കുകൾ തീർന്നുണ്ടാവും ഗുരുവായൂര്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇത് പഠിക്കുമ്പോ എളുപ്പമാണ്, പക്ഷെ അതിനേലും സ്പീഡിൽ മറക്കൂട്ടോ. ഉപദേശാമൃതത്തിന്റെ ഒരു പ്രോബ്ലം അതാണ്. ശരിയാ, എല്ലാം വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് ആണ് വെച്ചിരിക്കുന്നത്. ഇപ്പൊ സമയം എന്താ? 3:40. അടുത്തെടുക്കാൻ പറ്റുമോ? സമയം ഉണ്ടാവോ? 2 പഠിക്കാനുള്ള ഉണ്ടോ? വേണ്ട മാതാജി, ഇന്ന് ഇത് മതി. ഇതിനെ പറ്റി തന്നെ ഇനി ഒരിക്കലും കൂടി പറയാം. നാളെ മതി. അടുത്തത് നാളെ ക്ലാസ് വെക്കട്ടെ. മറ്റന്നാള് ഏകാദശിയല്ലേ? നാളെ വെച്ചോളൂ. നാളെ വെച്ചോട്ടെ. നിങ്ങൾക്ക് സ്റ്റഡി ക്ലാസ് മറ്റന്നാൾ ചെയ്യാൻ പറ്റുമോ? കാരണം മറ്റന്നാൾ ഏകാദശി ആകുമ്പോ അല്ലെങ്കിൽ എന്ത് ചെയ്യും? നാളെ നിങ്ങൾക്ക് 1 മണിക്കൂർ കിട്ടില്ലല്ലോ. അപ്പൊ പഠിക്കാനായിട്ട് മറ്റന്നാൾ സമയം. നാളെ ക്ലാസ് വെക്കാം. നാളെ ക്ലാസ് വെക്കാം. നാളെ വെച്ചിട്ടെ. മറ്റന്നാൾ ഏകാദശി ആയതുകൊണ്ടാ ചിലപ്പോ നമുക്ക് അത്ര സമയം കിട്ടില്ലല്ലോ. ഇതിന്റെ ശ്ലോകം ഇപ്പൊ ഈ 4ാമത്തെ ശ്ലോകം പറയാം. ഭക്തന്മാരുൾ തമ്മിലുള്ള സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടി ദാനം കൊടുക്കുക, ദാനം സ്വീകരിക്കുക, രഹസ്യം പറയുക, ചോദിച്ചു മനസ്സിലാക്കുക, പ്രസാദം സ്വീകരിക്കുക, പ്രസാദം നൽകുക. അതെ. ഒരു കാര്യം ചെയ്യേ. ഇപ്പൊ 4 പഠിച്ചു നമ്മള്. ഒരാൾ ഒരെണ്ണം പറയാ, രണ്ടാമത്തെ ആള് പറയാ. ഒരാളൊന്ന് മാറി മാറി പറഞ്ഞ ഓരോരുത്തര്. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ പറയട്ടെ മാതാജി? പറഞ്ഞോളൂ. ഷൈനി മാതാജി തുടങ്ങിക്കോളൂ.
വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം ഈ 6 കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ ധീരനാണ്. അയാൾക്ക് ഈ ഭൂമിയെ മുഴുവൻ കീഴടക്കാനുള്ള ശക്തിയുണ്ട്. യോഗ്യതയുണ്ട്. അടുത്തത് രണ്ടാമത്തെ അടുത്താൾ പറഞ്ഞത് പറയട്ടെ. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി ഒഴിവാക്കൽ, ലൗകിക ജനങ്ങളുമായുള്ള കൂട്ടുകെട്ട്, ഭക്തിയില്ലാത്തവരുമായുള്ള കൂട്ടുകെട്ട്, അതീവമായുള്ള ആഗ്രഹങ്ങൾ. മൂന്നാമത്തെ പറയട്ടെ. ഈ ഈ 6 കാര്യങ്ങൾ കൃഷ്ണഭക്തിയിൽ നശിപ്പിക്കുന്നു. അടുത്തത് ഭക്തിയെ പരിപോഷിപ്പിക്കുന്ന 6 കാര്യങ്ങൾ: ഉത്സാഹം, നിശ്ചയം, ധൈര്യം, ഭക്തിക്ക് അനുകൂലമായ പ്രവർത്തികൾ ചെയ്യുക, അഭക്തന്മാരുമായ സമ്പർക്കം ഒഴിവാക്കുക, ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ഇതാണ് ഭക്തി സേവനത്തിന് സഹായിക്കുന്ന 6 കാര്യങ്ങൾ. പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. അടുത്തത് പറഞ്ഞ പറയട്ടെ മാതാജി. ഭക്തന്മാർ തമ്മിലുള്ള സ്നേഹം കൂട്ടാൻ വേണ്ടിയിട്ട് ദാനം സ്വീകരിക്കുന്നു, രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ചോദിച്ച് മനസ്സിലാക്കുന്നു, പ്രസാദം കഴിപ്പിക്കുന്നു. ഇതാണ് ഒരു ഭക്തൻ മറ്റുള്ള ഭക്തനും തമ്മിലുള്ള സ്നേഹത്തിന്റെ ലക്ഷണങ്ങൾ. ഒന്നുകൂടി പറഞ്ഞ, ഓരോരുത്തർ മാറി പറഞ്ഞു. പറയാത്തവര് പറഞ്ഞോളൂ കേട്ടോ. ഒരെണ്ണം ആദ്യത്തെ പറയാ. ഹരേ കൃഷ്ണ. പറയാത്തവര് പറഞ്ഞോളൂ. ഗുരുവിന് വേണ്ട ലക്ഷണം ഇത് വാക്ക്, മനസ്സ്, ക്രോധം ഇവയെല്ലാം നിയന്ത്രിക്കണം. ജിഹ്വ എന്ന് പറഞ്ഞാല് നാവിന്റെ ത്വര, പിന്നെ ഉദരത്തിന്റെ, പിന്നെ ഉപസ്ഥത്തിന്റെ, ഇത്രയും ത്വരകളെ നിയന്ത്രിക്കാനുള്ള ഒരു ധീരനെ ഇടീ വിശ്വത്തെ ശിഷ്യപ്പെടുത്താനുള്ള കഴിവുണ്ട്. അടുത്തത് രണ്ടാമത്തെ പറഞ്ഞ 6 കാര്യങ്ങൾ പറയണം കേട്ടോ കറക്റ്റ് ആയിട്ട്. അമിതമായ ആഹാരം, കഠിനാധ്വാനം, അനാവശ്യമായ സംസാരം, ഭക്തന്മാരുമല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ, യമനിയമങ്ങളിൽ അമിതമായ ആസക്തി. മൂന്നാമത്തെ പറയട്ടെ മാതാജി. അടുത്ത പറഞ്ഞോളൂ. ഭക്തിയെ പരിപോഷിപ്പിക്കുന്ന 6 കാര്യങ്ങള്: ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഭക്തിയുത സേവനത്തിന് അനുകൂലമായ പ്രവർത്തനങ്ങൾ, അഭക്തരുമായി സംസർഗം ഉപേക്ഷിക്കുന്നത്, പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്നത്. ഭക്തിയെ പരിപോഷിക്കുന്ന 6 കാര്യങ്ങൾ. 6 കാര്യങ്ങൾ. നാലാമത്തെ പറയട്ടെ മാതാജി. ദാനം ചെയ്യുക, തിരിച്ച് ദാനം സ്വീകരിക്കുക, രഹസ്യങ്ങളായ സംഗതികൾ ചോദിക്കുക, ഭക്ഷിക്കുക, ഒരുമിച്ച് ഭക്ഷിപ്പിക്കുക. ഇവയെല്ലാം പ്രീതിയുടെ ലക്ഷണങ്ങൾ. പ്രീതിയുടെ ലക്ഷണങ്ങളാണ് പറഞ്ഞത്. മാതാജി, ഇവിടെ രഹസ്യം എന്ന് പറയുന്ന കൃഷ്ണാവബോധത്തെ കുറിച്ച് പറയുന്നതല്ലേ? അതെ, ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങള്, ഭഗവാനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേട്ടോ പറയുന്നത് ഇവിടെ രഹസ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.